നമ്മൾ നേരെ ഒരു വാർത്തയിലേക്ക് പോകുന്നത്. കല്ലേപ്പുള്ളിയിൽ അഞ്ചംഗ കുടുംബത്തിന് കുടിവെള്ളം നിഷേധിച്ച സംഭവത്തിൽ ഇടപെടൽ ഉണ്ടാകുന്നു. വാർത്ത പലപ്പോഴും ഇടപെടൽ കൂടിയാണ്. പ്രതികാര നടപടിയെ എന്നോണം ജല അതോറിറ്റി കുടിവെള്ളം മുട്ടിച്ച സംഭവത്തിൽ ഇടപെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ. പാലക്കാട് കല്ലേപ്പുള്ളിയിൽ അഞ്ചംഗ കുടുംബം കുടിശ്ശിക അടച്ചിട്ടും കുടിവെള്ള കണക്ഷൻ പുനഃസ്ഥാപിച്ചിട്ടില്ല എന്ന 24 വാർത്തയിലാണ് ഇടപെടലുണ്ടായത്. കഴിഞ്ഞ 5 വിച്ഛേദിച്ച കുടിവെള്ള കണക്ഷൻ ഇതുവരെയും പുനഃസ്ഥാപിച്ചിട്ടുമില്ല. കുടിവെള്ള കണക്ഷൻ വിച്ഛേദിക്കാനെത്തിയ ഉദ്യോഗസ്ഥരോട് വീട്ടിലുണ്ടായിരുന്ന വയോധികർ അല്പസമയം കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. മകനെത്തിയ ഉടനെ ബില്ലടയ്ക്കാമെന്ന് അറിയിച്ചെങ്കിലും പ്രായമായ മാതാവിനെ തള്ളിമാറ്റി കണക്ഷൻ വിച്ഛേദിച്ചെന്നാണ് പരാതി. തർക്കം കഴിഞ്ഞ് ബില്ലടച്ച് വീണ്ടും കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ കുടുംബം ആവശ്യപ്പെട്ടെങ്കിലും ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ട് കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ നിർദ്ദേശിച്ചിട്ടും പരിഹാരമുണ്ടായില്ല. അവരോട് പറഞ്ഞു ഇപ്പൊ അടക്കാന്ന് പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അപ്പോ പിന്നെ ഞാൻ പറഞ്ഞിപ്പോ വന്നിട്ട് അടക്കാൻ കേട്ടി. അപ്പൊ മീറ്റർ അവർ കട്ട് ചെയ്യാൻ പോയപ്പോ ഞാൻ എന്നെ പിടിച്ച് തള്ളി അവിടെ വീണു. അങ്ങനെ അത് കണ്ടിട്ട് മകൻ വന്നിട്ട് എന്താ ചോദിച്ചപ്പോ അവനെ അവരൊക്കെ വളർന്നു പിടിച്ചു. 24 വാർത്തയ്ക്ക് പിന്നാലെ സംഭവത്തിൽ ഇടപെട്ട വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ തടസ്സം നീക്കാനുള്ള നിർദ്ദേശം ഉടൻ നൽകുമെന്ന് ഉറപ്പു നൽകി. കുടിശ്ശിക അടച്ചു കഴിഞ്ഞാൽ ഈ ടാപ്പിൽ അത് രജിസ്റ്റർ ചെയ്യണം. അതിന് 100-150 രൂപയാണ്. ഇതൊരു സിസ്റ്റമാണ്. അത് ചെയ്യുമ്പോഴേ ഉള്ളൂ ആ ഉദ്യോഗസ്ഥന് അതിൽ കയറി കണക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്നിട്ട് കണക്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ശ്രദ്ധയപ്പെട്ടാൽ അതിന്മേൽ നടപടി സ്വീകരിക്കും. ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി പക തീർക്കുകയാണെന്നാണ് കുടുംബം പറയുന്നത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന പേരിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ കുടുംബത്തിനെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. നിഖിൽ പ്രമേഷ്, 24, പാലക്കാട്. മന്ത്രി ഇടപെടൽ ഉണ്ടായി. അപ്പോൾ ഇനിയെങ്കിലും അത് പുനഃസ്ഥാപിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. പുനഃസ്ഥാപിച്ച് കാണുമോ എന്ന് നിഖിലെന്ന് വിളിച്ച് ചോദിക്കുകയും ചെയ്യാം.